നമ്മുടെ മരണത്തിന്റെ നിമിഷം എന്ന് പറയുന്നത് നമുക്ക് ആനന്ദകരമായ ഒരു നിമിഷമായിരിക്കണം. എബ്രഹാമിന്റെ ലിഖിതങ്ങൾ എബ്രഹാമ ആവർത്തിച്ച് എഴുതുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിതാവിന് എഴുതുമ്പോൾ, പിതാവെ എനിക്ക് ഇവിടെ നിന്ന് മരിച്ചാൽ നേരെ സ്വർഗത്തിലെത്തണം, ശുദ്ധീകരണ സ്ഥലത്തിൽ പോയി കിടക്കണ്ട, അവിടെ ഇവിടെ വെച്ചാൽ എന്ത് പ്രായശ്ചിത്തം ചെയ്തോളാം, എനിക്ക് നല്ല പ്രായശ്ചിത്തം പിതാവ് തന്നെ പറഞ്ഞു തരണം, ഞാൻ ചെയ്തോളാം, ഇപ്പോഴുള്ള സകല സഹനങ്ങൾ ഞാൻ അങ്ങനെ സ്വീകരിച്ചുകൊള്ളാം. ഒറ്റ വ്യവസ്ഥ ഈ ശുദ്ധീകരണ സ്ഥലത്തിൽ പോയി കാത്തു കിടക്കാൻ എനിക്ക് പറ്റിയല്ല, എനിക്ക് ഇവിടുന്ന് വിട്ടാൽ നേരെ സ്വർഗത്തിൽ പിതാവിന് മടിയിലെത്തണം. ഇൻ്റർസിറ്റി എക്സ്പ്രസ് ആണ്, നോൺ സ്റ്റോപ്പ്, ഇവിടുന്ന് വിട്ടാൽ അവിടെ ഇടയ്ക്ക് ഷോപ്പൊന്നുമില്ല എന്ന് പറഞ്ഞൊരു പോക്ക് വേണം എനിക്ക് മരണത്തിൽ. നമ്മൾ അങ്ങനെ പ്രാർത്ഥിക്കണം സ്നേഹമുള്ളവരെ, അങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ മിടുക്കും പുണ്യവും കഴിവൊന്നുമല്ല, ഈശ്വര പരിഹാര യോഗ്യത, അതിനാ അത് ദൈവത്തിൻ്റെ കരുണയെ നമ്മൾ ആശ്രയിക്കുന്നു. അനുദപിച്ച കള്ളൻ കുരിശേ കിടക്കുമ്പം അങ്ങയുടെ രാജ്യത്ത് തന്നെ ഓർക്കണേന്ന് പറഞ്ഞു. ഈശോ പറഞ്ഞു, നീ ഇന്ന് എൻ്റെ കൂടെ പ്രതീക്ഷയിലായിരിക്കും. ഈ അനുദപിച്ച കള്ളന് ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിലാണ് പോയത്, ഏത് ഈ കുരിശിലെ മരണം നേരെ ചെന്ന് കയറി പിതാവിന് പ്രതീക്ഷയിലാണ്. ഇൻ്റർസിറ്റി എക്സ്പ്രസ്സാണ്, നോൺ സ്റ്റോപ്പ്, ശുദ്ധീകരണ സ്ഥലം ഇല്ല. ഈശോ പറഞ്ഞു, നീ ഇന്ന് എന്നോട് പ്രതീക്ഷയിലായിരിക്കും. അത്രയും വലിയ പാപം ചെയ്ത് ജീവിച്ച വ്യക്തി, അതുകൊണ്ടല്ലേ അങ്ങനെ പിടിച്ച് കുരിശി തറച്ചത്, ഉള്ളക്കാരൻ, പാപി, കള്ളൻ. പക്ഷെ എന്നിട്ട് എങ്ങനെയാണ് അങ്ങേരെ ഈ ശുദ്ധീകരണ സ്ഥലം ഒഴിവാക്കിയത്? ഇത് കണ്ടിട്ട് എബ്രഹാം പറയുന്നത് എനിക്കും ഇങ്ങനെ പോകണം. എങ്ങനെ സാധിച്ചു ഈ കള്ളന്, അനുദപിച്ച കള്ളന് എങ്ങനെ സാധിച്ചു? നമുക്ക് അവിടെ വേറെ സൂചന ഒന്നും കിട്ടുന്നില്ല. പക്ഷേ അവിടെ കാണുന്ന ഒരു സൂചന എന്താണ്? അവൻ ആ കുരിശിരി കിടന്ന് ആണി തൂങ്ങിക്കിടന്നുള്ള ഭീകരമായ വേദന അതിലൂടെ കടന്നു പോകുമ്പം അവൻ പിറുപിറുത്തില്ല, പരാതിപ്പെട്ടില്ല. അപ്പുറത്ത് കിടന്ന് അനുദപിക്കാത്ത കള്ളൻ പിറുപിറുത്തു, ഇതൊന്ന് ഇറക്കിത്താ എന്നെ, നീ ദൈവത്തിനാണെങ്കിൽ നീ രക്ഷപ്പെടുത്തിട്ട് എന്നെ ഒന്ന് ഇറക്കിത്താ എന്ന് പറഞ്ഞുകൊണ്ട് പരാതി പിറുപിറുപ്പ് കുറ്റപ്പെടുത്തലുമാണ്. ഈ അനുദപിച്ച കള്ളൻ പറഞ്ഞ വാക്ക് നമുക്കറിയാം, ഇവന് ഒരു തെറ്റും ചെയ്തിട്ടില്ല, നീ മിണ്ടാതിരിക്കുക, പറയരുത് എന്ന് കൂട്ടുകാരനോട് പറയുകയാണ്. അനുദപിക്കാത്ത കള്ളനോട് എന്നിട്ട് പറയുകയാണ്, ഈ ശിക്ഷ നമ്മളിത് അർഹിക്കുന്നതാണ്, നമ്മളിത് അർഹിക്കുന്നതാണ്, പക്ഷെ അവനത് അർഹിക്കുന്നതല്ല. അപ്പൊ നമ്മൾ അർഹിക്കുന്നതാണെന്ന് അനുദപിച്ച കള്ളൻ പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? ആണി തുളഞ്ഞ് കയ്യിൽ കീറി ഞാൻ കിടക്കുകയാണ്, ഭീകരമായ മരണവേദനയിലാണ് മനുഷ്യൻ. അതിനിടയ്ക്ക് അങ്ങേരുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ അങ്ങനെ ഉള്ളത് കാണിക്കുന്നു, ഈ വേദന എൻ്റെ ജീവിതത്തിലെ തെറ്റുകളൊക്കെ പ്രായശ്ചിത്തമായിട്ട് ഞാൻ സ്വീകരിക്കുന്നു. സ്നേഹമുള്ളവർ, ഇത് ഒപ്പിയെടുക്കണം. എങ്ങനെ ഒപ്പിയെടുക്കുന്നു? നമ്മൾ കുശി കിടക്കുന്നില്ലല്ലോ, ഇല്ലേ, നമ്മളതിനെ കുശി നിറയ്ക്കുന്നില്ല, ഇല്ല, ശരിയാ. പക്ഷെ നമുക്ക് എല്ലാവർക്കും ഒരു കുരിശ് അനുഭവം ഉണ്ട്. മരക്കുരിശും മറയ ഇരുമ്പാണി ഇല്ലെന്നേ ഉള്ളു, അല്ലാതെ നമ്മളെല്ലാം ക്രൂശിക്കപ്പെടുന്ന അനുഭവങ്ങൾ പലപ്പോഴും ഇല്ലേ? ശരിയല്ലേ? നമ്മൾ പങ്കാളിയുടെ അടുത്ത് ഇപ്പോൾ ക്രൂശിക്കാവുന്നു, കൂടെ പുറപ്പെടുക, പിന്നെ നമ്മൾ ക്രൂശിക്കപ്പെടുന്നു, അവിടെ നമ്മൾ മനസ്സിലാക്കുന്നതിനെ കുറ്റപ്പെടുത്തുന്നു, അയൽക്കാരെ നമ്മളെ ക്രൂശിക്കുന്നു, അധികാരികളെ ക്രൂശിക്കുന്നു, ഏതെല്ലാം തരത്തിൽ നമ്മൾ ക്രൂശീകരണം എടുക്കുന്നുണ്ട്, അങ്ങനത്തെ അനുഭവം. പിന്നെ ആരുടെയും കുറ്റം കൊണ്ടോ ഇടപെടുകൂടെ അല്ലാതെ തന്നെ കാലാവസ്ഥയുടെയും ആരോഗ്യത്തിൻ്റെ വിഷയങ്ങളും രോഗങ്ങളും, ഇപ്പോൾ കോവിഡും, ഇങ്ങനെ ഏതെല്ലാം തരത്തിൽ നമുക്കൊരു ക്രൂശീകരണ അനുഭവങ്ങളുണ്ട് നമ്മുടെ ജീവിതത്തിൽ. അങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതെല്ലാം ഒഴിവാക്കണം. പക്ഷെ ഒഴിവാക്കാൻ നോക്കിയിട്ടല്ല, പറ്റാതെ കടന്നു വരുന്ന സകല സഹനങ്ങളെയും ഈ അനുദപിച്ച കള്ളൻ എടുത്തതുപോലെ എടുക്കാനായിട്ട് പറ്റുമോ ഇല്ലയോ, ഇതാണ് വിഷയം. മരണത്തെയും ഇവിടെ നമ്മൾ രോഗത്തെയും വേദനയെയും നമ്മൾ മറികടക്കാൻ നോക്കുകയാണ്. മരണം നമ്മളെ ഭയപ്പെടുത്താൻ പാടില്ല, മരണം നമ്മളെ തകർക്കാൻ പാടില്ല, അതുപോലെ തന്നെ രോഗവും വേദനയും അസൗകര്യങ്ങളും നമ്മളെ വലിച്ച് കെട്ടി ഇടാൻ പാടില്ല. കന്നുകാലിയെ പശുവിനെയൊക്കെ തീറ്റ കൊണ്ടുപോകുമ്പോൾ കുറ്റി അടിച്ചിട്ട് അതേ കയറ് കെട്ടി അങ്ങനെ ഇടും, കന്നുകാലിക്ക് പോകത്തില്ല, അതിന് ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. പട്ടിയൊക്കെ നമ്മൾ കെട്ടിയിടും എന്ന് പറഞ്ഞ പോലെ നമ്മളെ കെട്ടിയിടരുത്, അത് ബന്ധനമാണ്. വിടുതൽ അഭിഷേകം ഇവിടെ നമ്മൾ കാണുന്നു ഈശോയിൽ. ഈശോ ഉയരത്തെഴുന്നേറ്റു. ഇനി മരണത്തിന് ഈശോയുടെ അധികാരമില്ല. ഭീകരമായ മരണത്തിൻ്റെയും വേദനയുടെയും പീഡന അനുഭവത്തിൽ കടന്നുപോയി, അതിനെ അതിജീവിച്ചു, അതിലേക്ക് നമ്മൾ മാമോസ വഴി കടന്നു വരുന്നു. പുനരുദ്ധാന അനുഭവം അത് നമുക്കൊരു വിടുതൽ അനുഭവമാണ്, വിടുതൽ അനുഭവം ആകണം. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ അനുദപിച്ച കള്ളൻ ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കാതെ കടന്നു പോയതിൻ്റെ കാരണം
അങ്ങേരെ ശുദ്ധീകരണ അനുഭവമായിട്ട് ഈ ഭൂമിയിൽ അങ്ങേർക്ക് വന്നു കയറിയ കുരിശ് അനുഭവത്തെ സ്വീകരിച്ചു എന്നുള്ളതാണ്. അതുപോലെ നമുക്കും നമുക്കുണ്ടാകുന്ന സകല സഹനങ്ങളെയും ഞെരുക്കങ്ങളെയും എതിരനുഭവങ്ങളെ പറ്റി ഇങ്ങനെ സ്വീകരിക്കാനായിട്ട് പറ്റും. അനുതപിച്ച കള്ളൻ കുരിശ കിടക്കുമ്പോൾ ഈ ഭീകരമായ ആണിത്തൂർ കിടക്കുന്ന വേദന അങ്ങേര് അങ്ങേരുടെ പാപത്തിൻ്റെ പരിഹാരമായിട്ടെടുത്തു. അതിൻ്റെ ശുദ്ധീകരണ സ്ഥലമായിട്ട് ഭവിച്ചു അത് എന്നാണ് എനിക്ക് തോന്നാറുള്ളത്. ഞാൻ അങ്ങനെ ചിന്തിക്കുകയാണ്. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത് നീ ഇന്ന് എന്നോട് പറഞ്ഞിരിക്കും. ഇൻ്റർസിറ്റി എക്സ്പ്രസ്സിൽ സീറ്റ് കിട്ടി, ഇവിടുന്ന് നേരെ സ്വർഗത്തിലേക്ക് പോയി. എപ്രാസ്യം അത് ആഗ്രഹിച്ചു എന്ന് പറഞ്ഞു. ഇതൊരു വിടുതലിൻ്റെ അനുഭവം കൂടിയാണ്.